ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നൊരു പുതിയൊരു വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു സബ്ജക്റ്റാണ് ഇന്നത്തേത്. ആദ്യം മുതൽ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഈ വീഡിയോ മൊത്തം കാണുക. പനിക്കൂർക്ക. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പനിക്കൂർക്ക എന്ന് പറയും. പക്ഷേ ഈ പനിക്കൂർക്കയ്ക്ക് പല പേരുകളുണ്ട്. നവര, കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക, ഞവര എന്നീ പേരുകളിലൊക്കെ ഈ ഔഷധം അറിയപ്പെടുന്നു. കുട്ടികളിൽ കണ്ടുവരുന്ന കഫക്കെട്ട്, ജലദോഷം, ചുമ, തൊണ്ടവേദന എന്നിവയ്ക്കൊക്കെ നല്ലൊരു ഔഷധമാണ് പനിക്കൂർക്ക. കുട്ടികളിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും ഇത് വളരെ നല്ലൊരു മരുന്നാണ്. വയറിലെ ദഹന സംബന്ധമായ രോഗങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ് പനിക്കൂർക്ക. കുട്ടികളെ അലട്ടുന്ന മറ്റൊന്നാണ് കൃമിശല്യം. ഇതിന് പനിക്കൂർക്ക നീരിൽ അല്പം ത്രിഫല ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ ഒന്നമർത്തുക. ഇത് ഉണ്ടാക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. 2-3 ഇലയെടുത്ത് നല്ലപോലെ കഴുകിയ ശേഷം അതൊന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുക. നീര് നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. സമം ചെറുതേനും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയ ശേഷം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് കുടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല തേനിൻ്റെ മധുരം ഉള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് ഈ മരുന്ന് കുടിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കമൻറ്റുകളും അറിയിക്കുക. ടാറ്റാ, ബൈ ബൈ, ടേക്ക് കെയർ.